ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ രാമ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ കൃഷ്ണ ഹരേ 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 രാമ രാമ ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ രാമ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ രാമ ഹരേ രാമ കൃഷ്ണ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ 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 കൃഷ്ണ രാമ ഹരേ രാമ കൃഷ്ണ രാമ രാമ ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ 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 ഹരേ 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 രാമ ഹരേ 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 കൃഷ്ണ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ ഹരേ രാമ രാമ ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ നിഗമ കൽപ്പതരോർഗളിതം ഫലം സുഖമുഖാമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാകൃഷ്ണന്റെ ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി ഹരേ കൃഷ്ണ മാതാജി. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് അധ്യായം ഹരേ കൃഷ്ണ ദ്രോണപുത്രൻ ശിക്ഷിക്കപ്പെടുന്നു എന്നുള്ളതിൽ 24 ശ്ലോകം വരെ നമ്മൾ എടുത്തു. നമ്മൾ ഇന്നലെ എന്താ പറഞ്ഞിട്ടുണ്ടായിരുന്നത്? അശ്വത്ഥമാവ് തന്റെ പ്രാണരക്ഷാർത്ഥം അല്ലെ എന്താണ് അസ്ത്രം പിൻവലിക്കാനുള്ള മന്ത്രവിദ്യ അറിയാതിരുന്നിട്ട് കൂടി എന്ത് ചെയ്തു? ബ്രഹ്മാസ്ത്ര അയച്ചു. അപ്പൊ മന്ത്രോച്ചാരണത്തില് അപ്പൊ പരിശുദ്ധീകരാർത്ഥം ജലസ്പർശിച്ച് അവ പ്രയോഗിക്കാനുള്ള മന്ത്രോച്ചാരണങ്ങളിൽ അവൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ശുദ്ധീകരിച്ചതിന് ശേഷം ആയിട്ടാണ് അത് അയച്ചതെന്ന് പറഞ്ഞു. പിന്നെ അത് അടുത്തതില് പറഞ്ഞു അർജുനന് എന്ത് പേടിയായി പെട്ടെന്ന് തന്നെ ആ അർജുന് ഭയം വന്ന് അർജുൻ ഭഗവാനെ പ്രാർത്ഥിച്ചു. അതെ, അല്ലയോ ഭഗവാനെ, സർവശക്തപരമ ദിവ്യ പുരുഷത്തിനാകുന്ന അങ്ങയുടെ വിഭിന്ന ശക്തികൾക്ക് യാതൊരു പരിധിയില്ല. ഭയത്തിൽ നിന്നും ഭൗതിക ക്ലേശങ്ങളിൽ നിന്നും തപിക്കുന്ന ഏവർക്കും അങ്ങിൽ മാത്രമേ മോചനമുള്ളൂ. ആത്മീയ ഗുരു ഭഗവത് കൃപയുടെ പ്രതിനിധിയാകുന്നു. തന്റെ ഭഗവാന്റെ വചനങ്ങൾ കൊണ്ട് നമ്മുടെ ഉള്ളിലേക്ക് വിടാൻ സാധിക്കും.
അതെ, അപ്പൊ അർജുനൻ ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ്. അതായത് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അർജുനന്റെ അപകടം വന്നപ്പോ അർജുനൻ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാ? കീർത്തിക്കാണ് ചെയ്യണത് അല്ലെ? ആദ്യം ഭഗവാനെ കീർത്തിക്കാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മള് പേടിച്ച് വന്നിട്ട് പെട്ടെന്ന് എന്താണ് പേടിച്ചെന്നല്ല പറയണത്, ഭഗവാനെ കീർത്തിച്ച് സ്തുതിക്കുകയാണ് ചെയ്യുന്നത് ഇവിടെ അർജുനൻ. നമുക്ക് അങ്ങനെ 2 ശ്ലോകത്തിലും അത് തന്നെയാ പറഞ്ഞിരിക്കുന്നത്. 23 സർവ്വ സൃഷ്ടികളും വ്യാപിച്ചിരിക്കുന്ന ഭൗതിക ശക്തിക്ക് അതീതമായ ആദിമനായ പരമപുരുഷോത്തമൻ അങ്ങാകുന്നു. അങ്ങയുടെ ആത്മീയശക്തി ഉണ്ടെങ്കിൽ പ്രഭാവത്താൽ ഭൗതിക ശക്തിയുടെ പരിണാമങ്ങളെ ദൂരെ അകറ്റൂ. അതെ, അപ്പൊ അവിടെ ഭഗവാനെ കീർത്തിച്ചിട്ടാണ് 24ാമത്തെ ശ്ലോകത്തിലും പറഞ്ഞല്ലേ, ഭൗതിക ശക്തിയുടെ പ്രവർത്തനങ്ങൾക്കും ഭക്താത്മാക്കളുടെ ആത്യന്തിക നന്മയ്ക്ക് വേണ്ടിയിട്ട് എന്താണ് പറഞ്ഞത്, 4 ധർമ്മങ്ങൾ, അതായത് എന്താണ് പുരുഷാർത്ഥങ്ങള് അങ്ങ് നടപ്പിലാക്കുന്നു എന്ന് പറയണം. അപ്പൊ ഇതൊക്കെ എന്താണ് ഭഗവാനെ കുറിച്ച് മഹത്വപ്പെടുത്തി കീർത്തിച്ചുകൊണ്ടാണ് അർജുനൻ പറയുന്നത്. സ്വതന്ത്രനാക്കപ്പെടുന്നു എന്ന് പറയുന്നുണ്ട്. ഭഗവാന്റെ കമലങ്ങളെ അഭയം പ്രാപിച്ച ഒരാൾ അജ്ഞതയുടെ ബന്ധങ്ങളിൽ നിന്ന് സ്വതന്ത്രനാക്കപ്പെടുന്നു. വരെയാണ് നമ്മൾ എടുത്തത്. 25ാമത്തെ ശ്ലോകത്തിൽ പോകാം. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. തഥായം ചാവതാരസ്തേ ഭുവോ ഭാരതിഹീർഷയാ സ്വാനാം ചാനന്യ ഭവാൻ അനുധ്യായാന ചാസകൃത് തഥായം ചാവതാരസ്തേ ഭുവോ ഭാരാജിഹീർഷയാ സ്വാനാം ചാനന്യ ഭാവാൻ അനുധ്യാനായ ചാസകൃത്. ചൊല്ലിക്കോളൂ. ഭാവാനാമനുദ്യാനായ ചാസകൃത് അവതാരസ്തോപരജീർഷയാ ചാനന്യ ഭാവാനാമനുജ്ഞായ ചാസകൃത്. തഥ അപ്രകാരം, അയം ഇത്, ച അവതാരം, തേ അങ്ങയുടെ, ഭുവഃ ഭൗതിക ലോകത്തിന്റെ, ഭാരം ജിഹീർഷയ അകറ്റാനായി, സ്വാന മിത്രങ്ങളുടെ, ച അനന്യ ഭാവാനം അനന്യ ഭക്തരുടെയും, അനുധ്യാനായ ആവർത്തന സ്മരണത്തിനായി, ച അസകൃത് പൂർണ്ണ സംതൃപ്തരായി. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് ജയ്. വിവർത്തനം. അപ്രകാരം ലോകഭാരം അകറ്റുവാനും അങ്ങയുടെ മിത്രങ്ങളുടെ സവിശേഷമായി നിരന്തരം അങ്ങയിൽ തന്നെ ധ്യാനനിമഗ്നരായ അങ്ങയുടെ അനന്യ ഭക്തരുടെ നന്മയ്ക്കായും അങ്ങ് അവതരിക്കുന്നു. പിന്നെ ഭഗവാനെ കീർത്തിക്കൊണ്ട് മഹത്വപ്പെടുത്തിക്കൊണ്ട് എന്താ പറയുന്ന അർജുനൻ, അപ്രകാരം അങ്ങ് എന്ത് ചെയ്യണം? ലോകഭാരം അകറ്റാൻ വേണ്ടിയിട്ടും അങ്ങയുടെ മിത്രങ്ങളുടെ സവിശേഷമായിട്ട് നിരന്തരം അങ്ങയിൽ തന്നെ ധ്യാനനിമഗ്നരായ അങ്ങയുടെ അനന്യ ഭക്തന്മാരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടും അങ്ങ് അവതരിക്കുന്നു. അപ്പൊ ഭഗവാൻ അവതരിക്കുന്നു എന്ന് പറയാണ് അല്ലെ. എപ്പോഴൊക്കെയാണ് പറഞ്ഞത്? ഒന്ന് ലോകഭാരം അകറ്റാൻ വേണ്ടിയിട്ട്, പിന്നെ അങ്ങയുടെ മിത്രങ്ങൾ ആരാന്ന് എടുത്തു പറയുന്നുണ്ടല്ലേ. അങ്ങയിൽ ധ്യാനനിമഗ്നരായ അങ്ങയുടെ അനന്യ ഭക്തന്മാരുടെ അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടും അങ്ങ് അവതരിക്കുന്നു എന്ന് അർജുനൻ പറയാണ്. ഇനി എന്താ പറയണത്? ഭഗവാൻ തന്റെ ഭക്തന്മാരോട് പക്ഷാഭേദമുള്ളവനായി കാണപ്പെടുന്നു. എല്ലാവരും ഭഗവാനുമായി ബന്ധപ്പെട്ടവരാണ്. ഭഗവാൻ എല്ലാവരോടും സമനാണെങ്കിലും സ്വജനങ്ങളോടും ഭക്തരോടും അധിക ചായ്വ് പ്രകടിപ്പിക്കുന്നു. ഭഗവാൻ എല്ലാവരുടെയും പിതാവാണ്. ആർക്കും തന്നെ അദ്ദേഹത്തിന്റെ പിതാവാകാൻ സാധ്യമല്ല. എന്നാൽ ആർക്കും അദ്ദേഹത്തിന്റെ പുത്രനാകാനും സാധ്യമല്ല. അദ്ദേഹത്തിന്റെ ഭക്തന്മാരാണ് അദ്ദേഹത്തിന്റെ സ്വജനങ്ങളും ബന്ധുക്കളും. ഇത് അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ലീലയാണ്. ബന്ധങ്ങൾ, പിതൃത്വം അല്ലെങ്കിൽ അതുപോലുള്ള ഒരു ലൗകിക ആശയങ്ങൾക്കും ഇതിനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. മുകളിൽ പ്രസ്താവിച്ചതുപോലെ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. അതിനാൽ അപ്രകാരം തന്നെ അദ്ദേഹത്തിന്റെ സ്വജനങ്ങളിലോ ഭക്തിയുടെ സേവനത്തിലുള്ള ബന്ധങ്ങളിലോ ഭൗതികമായ യാതൊന്നുമില്ല.
ഉടനെ പറഞ്ഞത് ഭഗവാന് ഭക്തന്മാരോട് ഒരു പക്ഷാഭേദം ഉള്ളവനായിട്ട് പറയുന്നുണ്ട് അല്ലെ. ഭഗവാനെ ഭജിക്കുന്നവരെ, ഭഗവാന്റെ ഭക്തന്മാരെ, എപ്പോഴും ഭഗവാനെ ഓർത്തുകൊണ്ടിരിക്കുന്നവരോട് ഒരു ചെറിയൊരു ചായ്വ് ഭഗവാനുണ്ട്. കാരണം അവരെപ്പോഴും ഭഗവാനിൽ വസിക്കുന്നു, ഭഗവാൻ എപ്പോഴും അവരിൽ വസിക്കുന്നു എന്നാണ് ഭഗവാൻ പറയുന്നത്. അങ്ങനെ ഭഗവാൻ എല്ലാവരുമായിട്ടും ഭഗവാന് ബന്ധമുണ്ട്. പക്ഷെ എല്ലാവരോടും സമനാണെന്ന് പറഞ്ഞാലും സ്വജനങ്ങളോടും ഭക്തന്മാരോടും അധിക ചായ്വ് പ്രകടിപ്പിക്കുന്നുണ്ട് ഭഗവാൻ. ഭഗവാൻ എല്ലാവരുടെയും പിതാവാണ്. ആർക്കും തന്നെ പക്ഷെ അദ്ദേഹത്തിന്റെ പിതാവാകാനായിട്ട് സാധ്യമല്ല. എന്നാൽ ആർക്കും അദ്ദേഹത്തിന്റെ പുത്രനാകാനും സാധ്യമല്ല. അദ്ദേഹത്തിന്റെ ഭക്തന്മാരാണ് അദ്ദേഹത്തിന്റെ സ്വജനങ്ങളും ബന്ധുക്കളും അല്ല. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരാണ് ആര്? ശുദ്ധ ഭക്തന്മാരാണ് ഭഗവാന്റെ സ്വജനങ്ങളായിട്ടുള്ളതും ബന്ധുക്കളായിട്ടുള്ളതൊക്കെ. അപ്പൊ നമ്മള് വൃന്ദാവനത്തില് ഭഗവാന്റെ കൂടെ കുറെ മിത്രങ്ങൾ ഉണ്ടായിരുന്നു, സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു ഭഗവാൻ. അവരൊക്കെ എത്രയോ ജന്മങ്ങളായിട്ട് ഭഗവത് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഭഗവാന്റെ ഭക്തന്മാരാണ് സുഹൃത്തുക്കളായിട്ടും മിത്രങ്ങളായിട്ടും അവതരിച്ചത് വൃന്ദാവനത്തില് ഭഗവാൻ അവതരിച്ച സമയത്ത്. ഇത് അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ലീലയാണ്. ബന്ധങ്ങൾ, പിതൃത്വം അല്ലെങ്കിൽ അതുപോലുള്ള ഒരു ലൗകിക ആശയങ്ങൾക്കും ഇതിനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. മുകളിൽ പ്രസ്താവിച്ചതുപോലെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. അതിനാൽ അപ്രകാരം തന്നെ അദ്ദേഹത്തിന്റെ സ്വജനങ്ങളിലോ ഭക്തിത സേവനത്തിലുള്ള ബന്ധങ്ങളിലോ ഭൗതികമായിട്ടുള്ള യാതൊന്നുമില്ല. അപ്പൊ ഭഗവാനുമായി ബന്ധപ്പെട്ടതെല്ലാം എങ്ങനെയായിരിക്കും? അതീന്ദ്രിയമായിരിക്കും. അപ്പൊ അദ്ദേഹത്തിന്റെ സ്വജനങ്ങളിലോ അല്ലെങ്കിൽ ഭക്തിയുടെ സേവനത്തിലുള്ള ബന്ധങ്ങളിലോ അതിലൊന്നും എന്തില്ല? ഭൗതികമായിട്ട് യാതൊന്നുമില്ല. ശ്ലോകം 26. കിമിതം സിദ്കുതോ വേദി ദേവദേവാന വേദ്മഹ്യം സർവതോമുഖമായാതി തേജ പരമദാരുണം. കിമിതം സിദ്കുതോ വേദി ദേവദേവാന വേദ്മ്യഹം സർവതോമുഖമായാതി തേജ പരമദാരുണം. ഹരേ കൃഷ്ണ, ചൊല്ലിക്കോളൂ. കിമിതം ഭഗവതി വാസുദേവായ ദേവന വേദ്മുഖമായാതി ദാരുണം. ദേവന വേദ്മ്യഹം മുഖമായാതി പരമദാരുണം. ഈ എന്താകുന്നു, ഇതം ഇത്, സിത് വരുന്നു, കുതഹ എവിടെ നിന്ന്, വാ ഇതി രണ്ടിൽ ഏതും, ദേവദേവ അല്ലയോ ദേവന്മാരുടെ ദേവ, ന ഇല്ല, വേദ്മി ഞാൻ അറിയുന്നു, അഹം ഞാൻ, സർവദ ചുറ്റിലുമുള്ള, മുഖം ദിശകൾ, ആയാതി നിന്നും വരുന്ന, തേജ തേജസ്, പരമ അത്യന്തം, ദാരുണം ആപത്കരമായ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. അല്ലയോ ദേവാധിദേവ, എപ്രകാരമാണ് ഈ വിപത്കരമായ തേജസ് സർവ്വദിശകളിലും വ്യാപിക്കുന്നത്? എവിടെ നിന്നാണ് ഇത് നിസ്സരിക്കുന്നത്? എനിക്കിത് മനസ്സിലാകുന്നില്ല. അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ് അല്ലെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അർജുനന് മനസ്സിലാകുന്നില്ല ഇത് ബ്രഹ്മാസ്ത്രത്തിന്റെ ഒരു തേജസ് ആണെന്നുള്ളത് അർജുനന് മനസ്സിലാകുന്നു. ഈ എല്ലാ ദിശകളിലേക്കും വ്യാപിക്കുന്ന ഈ വിപത്കരമായ തേജസ് സർവ്വദിശകളിലേക്കും വ്യാപിക്കുന്നത് എപ്രകാരമാണ്? ഇത് എവിടെ നിന്നാണ് വരുന്നത്? എനിക്കിത് മനസ്സിലാകുന്നില്ല എന്ന് അശ്വത്ഥമാവ് വിട്ട ആ ബ്രഹ്മാസ്ത്രത്തിന്റെ ആ തേജസ് ആണത്. അത് അർജുനന് മനസ്സിലാവുന്നില്ല. അപ്പൊ അർജുനൻ ഭഗവാനോട് ചോദിക്കുകയാണ്. ഭാവാർത്ഥം. ആദരപൂർവമായ പ്രാർത്ഥനകൾ യഥോചിതം അർപ്പിച്ച ശേഷം മാത്രമേ എന്തും പരമദിവ്യോത്തമ പുരുഷന് സമക്ഷം അവതരിപ്പിക്കാവൂ. അതാണ് അംഗീകൃതമായ നടപടി. അർജുനൻ ഭഗവാന്റെ ഉറ്റമിത്രമായിരുന്നിട്ടും സാമാന്യ ജനങ്ങൾക്ക് മാതൃകയായി ഈ രീതി പിന്തുടരുന്നു. അപ്പൊ ഇവിടെ എന്താ പറയണത്? ഭഗവാനോട് എന്തെങ്കിലും പ്രാർത്ഥനകൾ യഥോചിതം നമുക്ക് പ്രാർത്ഥനകൾ ചെയ്യണമെങ്കിൽ എന്ത് വേണം? ഫസ്റ്റ് ഭഗവാനെ ആദരപൂർവ്വം ഭഗവാനെ കീർത്തിക്കണം, അല്ലെങ്കിൽ ഭഗവാന് പ്രാർത്ഥനകൾ യഥോചിതം അർപ്പിച്ച ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യാവൂ? നമ്മുടെ എന്തൊരു പ്രശ്നമായാലും ഭഗവാന്റെ സമക്ഷം അവതരിപ്പിക്കാനായിട്ട് പാടുള്ളൂ. ഇതാണ് അംഗീകൃതമായിട്ടുള്ള നടപടി. അതാണ് ഇവിടെ അർജുനൻ നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പൊ ഭഗവാന്റെ അടുത്ത് നമുക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ഭഗവാനെ കീർത്തിക്കണം. ഭഗവാനില് ആദരപൂർവ്വം ഭഗവാന് പ്രാർത്ഥനകൾ അർപ്പിച്ചുകൊണ്ടായിരിക്കണം ഭഗവാന്റെ അടുത്ത് നമ്മൾ എന്തെങ്കിലും അവതരിപ്പിക്കേണ്ടത്. ശ്ലോകം 27. ശ്രീ ഭഗവാനുവാച വേദധം ദ്രോണപുത്രസ്യ ബ്രഹ്മമസ്ത്രം പ്രദർശിതം നൈവാസൗ വേദ സംഹാരം പ്രാണപാദ ഉപസ്ഥിതേ. ശ്രീ ഭഗവാനുവാച വേദേ
ദ്രോണപുത്രസ്യ ബ്രഹ്മമസ്ത്രം പ്രദർശിതം നൈവാസൗ വേദ സംഹാരം പ്രാണപാദ ഉപസ്ഥിതേ. ഹരേ കൃഷ്ണ, ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. അനുവാച പുത്രസ്യ വാസൗ വേദ സംഹാരം പ്രാണപാദ ഉപസ്ഥിതേ. അനുവാച വേദോദം ദ്രോണപുത്രസ്യ പ്രദർശിത. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷൻ ഉവാച അരുളി ചെയ്തു, വേദ എന്നിൽ നിന്നും ഗ്രഹിച്ചാലും, ഇതം ഇത്, ദ്രോണപുത്രസ്യ ദ്രോണപുത്രന്റെ, ബ്രഹ്മാസ്ത്രത്തിന്റെ അതായത് അണ്വായുധം മന്ത്രങ്ങൾ, പ്രദർശിതം പ്രദർശിപ്പിച്ചു, ന ഇല്ല, ഏവ എങ്കിൽ തന്നെയും, അസൗ അവൻ, വേദ അത് അറിയുക, സംഹാരം പിൻവലിക്കൽ, പ്രാണപാത പ്രാണനാശം, ഉപസ്ഥിതേ ആസന്നമായി തീരുകയാൽ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, ദ്രോണപുത്രന്റെ പ്രവൃത്തിയാണിതെന്ന് എന്നിൽ നിന്ന് നീ അറിയുക. അണുശക്തിയുടെ അതായത് ബ്രഹ്മാസ്ത്രത്തിന്റെ മന്ത്രോച്ചാരണങ്ങൾ അവൻ പ്രയോഗിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ ഉഗ്ര തേജസ്സിനെ പിൻവലിക്കേണ്ടത് എങ്ങനെയാണെന്ന് അവൻ അറിയില്ല. ആസന്നമായ മൃത്യുവിനെ ഭയപ്പെടുത്തുക നിസ്സഹായനായിട്ടാണ് അവൻ ഇപ്രകാരം പ്രവർത്തിച്ചത്. അപ്പൊ ഭഗവാൻ അർജുനനോട് പറയാണ്, ഇത് ദ്രോണപുത്രന്റെ പ്രവൃത്തിയാണ്, ദ്രോണപുത്രനാണ് ഇത് ചെയ്തത്, അത് നീ എന്നിൽ നിന്ന് മനസ്സിലാക്കാം. ഈ ബ്രഹ്മാസ്ത്രത്തിന്റെ മന്ത്രോച്ചാരണങ്ങള് അവൻ എന്ത് ചെയ്തു, അവൻ പ്രയോഗിച്ചു കഴിഞ്ഞു. പക്ഷെ ഈ അസ്ത്രം എങ്ങനെയാണ് പിൻവലിക്കേണ്ടത് എന്നുള്ളത് അവൻ അറിയില്ല. കാരണം ആ അസ്ത്രം വിടുന്നതിന് ഒരു മന്ത്രമുണ്ട്, അത് തിരിച്ചെടുക്കാൻ ഒരു മന്ത്രമുണ്ട്. വിടുന്ന മന്ത്രം മാത്രമേ ആർക്കറിയുള്ളൂ, അശ്വത്ഥമാവിന് അറിയുള്ളൂ. തിരിച്ചെടുക്കാനുള്ള മന്ത്രം അറിയില്ല. അത് അവൻ എന്തുകൊണ്ടാണ് അത് പ്രയോഗിച്ചത്? അവൻ ആ മൃത്യുവിനെ ഭയപ്പെട്ടുകൊണ്ട് നിസ്സഹായനായതുകൊണ്ടാണ് അവൻ അത് പ്രവർത്തിച്ചത്, ഇപ്രകാരം അത് ചെയ്തത്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. അണുശക്തിയാൽ കൈകാര്യം ചെയ്യപ്പെടുന്ന ആധുനിക അണ്വായുധം പോലെയാണ് ബ്രഹ്മാസ്ത്രം. ആണവോർജം പ്രവർത്തിക്കുന്നത് സമ്പൂർണ്ണ ജ്വലനാത്മകതയെ അടിസ്ഥാനമാക്കിയാണ്. അതുപോലെ തന്നെയാണ് ബ്രഹ്മാസ്ത്രവും പ്രവർത്തിക്കുന്നത്. അണുവിസ്ഫോടനം ഉണ്ടാകുന്നത് പോലുള്ള അസഹ്യമായ താപപ്രസരണം ഇത് സൃഷ്ടിക്കുന്നു. എന്നാൽ അണ്വായുധം സ്ഥൂല പ്രകാരത്തിലുള്ള ആയുധവും ബ്രഹ്മാസ്ത്രം മന്ത്രോച്ചാരണങ്ങളാൽ സൃഷ്ടിക്കപ്പെടുന്ന സൂക്ഷ്മ പ്രകാരത്തിലുള്ള ആയുധമാണെന്നതാണ് ഇവ തമ്മിലുള്ള വ്യത്യാസം. അപ്പോ അണുശക്തിയാൽ കൈകാര്യം ചെയ്യപ്പെടുന്ന ആധുനികമായിട്ടുള്ള അണ്വായുധം പോലെ തന്നെയാണ് ബ്രഹ്മാസ്ത്രം എന്ന് നമുക്ക് പറഞ്ഞു തരാണ്. ബ്രഹ്മാസ്ത്രം എങ്ങനെയാണെന്നുള്ളത് ഇവിടെ ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ പറയുന്നത് ആധുനികമായിട്ടുള്ള അണ്വായുധം പോലെ തന്നെയാണ്. ആണവോർജം പ്രവർത്തിക്കുന്നതിന് എന്താണ്, ജ്വലനാത്മകതയെ അടിസ്ഥാനമാക്കിയാണ് അത് പ്രവർത്തിക്കുന്നത്. ബ്രഹ്മാസ്ത്രവും പ്രവർത്തിക്കുന്ന എന്താണ്, അഗ്നി, ആ എന്ന് പറയുന്നത് ജ്വലനാത്മകതയെ അടിസ്ഥാനമാക്കിയാണ് പ്രവർത്തിക്കുന്നത്. പക്ഷെ അതുപോലെ തന്നെ രണ്ടിനും എന്താണ്, അസഹ്യമായിട്ടുള്ള ചൂടാണ്, അസഹ്യമായിട്ടുള്ള താപപ്രസരണം ഇത് സൃഷ്ടിക്കുന്നുണ്ട്. പക്ഷെ എന്നാൽ അണ്വായുധം സ്ഥൂലപ്രകാരത്തിലുള്ള ആയുധമാണ്. പക്ഷെ ബ്രഹ്മാസ്ത്രം മന്ത്രോച്ചാരണങ്ങളാൽ സൃഷ്ടിക്കപ്പെടുന്ന സൂക്ഷ്മ പ്രകാരത്തിലുള്ള ആയുധമാണ്. ഒന്ന് സ്ഥൂലമായിട്ടുള്ളതാണ്, രണ്ടാമത്തത് സൂക്ഷ്മമായിട്ടുള്ളതാണ്. ബ്രഹ്മാസ്ത്രത്തിന് എന്താണ്, മന്ത്രോച്ചാരണങ്ങളാലാണ് അത് സൃഷ്ടിക്കപ്പെടുന്നത്. ഇതാണ് ഇവ തമ്മിലുള്ള വ്യത്യാസം. ഇത് വ്യത്യസ്തമായ ഒരു ശാസ്ത്രമാകുന്നു. ഭാരതവർഷഭൂമിയിൽ പൂർവ്വകാലത്ത് അഭ്യസിപ്പിച്ചിരുന്ന ശാസ്ത്രമാണിത്. അപ്പൊ ഇത് ഇപ്പോഴല്ല, പണ്ട് ഭാരതവർഷഭൂമിയിലെ പൂർവ്വകാലത്ത് അഭ്യസിപ്പിച്ചിരുന്ന ഒരു ശാസ്ത്രമാണിത്. മന്ത്രോച്ചാരണം എന്ന സൂക്ഷ്മമായ ശാസ്ത്രവും ഭൗതികമാകുന്നു. എന്നാൽ അത്തരം ശാസ്ത്രത്തെക്കുറിച്ച് ആധുനിക ഭൗതിക ശാസ്ത്രജ്ഞന്മാർ ഇനിയും അറിയേണ്ടതായിട്ടുണ്ട്. സൂക്ഷ്മമായ ഭൗതിക ശാസ്ത്രം ആത്മീയമല്ല, എന്നാൽ അതിലും സൂക്ഷ്മമായ ആത്മീയ മാർഗവുമായി ഇതിന് നേരിട്ട് ബന്ധമുണ്ട്. മന്ത്രോച്ചാരകൻ മന്ത്രം ഉപയോഗിച്ചുള്ള ആയുധത്തെ എപ്രകാരം പ്രയോഗിക്കണമെന്നും എപ്രകാരം അതിനെ പിൻവലിക്കണമെന്നും അറിഞ്ഞിരുന്നു. സമഗ്രമായ ജ്ഞാനം അതായിരുന്നു. എന്നാൽ ഈ സൂക്ഷ്മമായ ശാസ്ത്രത്തെ പ്രയോഗിച്ച ദ്രോണപുത്രന് അതിനെ എപ്രകാരമാണ് പിൻവലിക്കേണ്ടതെന്ന് അറിയാമായിരുന്നില്ല. ആസന്നമായ തന്റെ മൃത്യുവിനെ ഭയപ്പെടുകയാൽ അവൻ അത് പ്രയോഗിച്ചു. ആകയാൽ പ്രയോഗം അനുചിതമായെന്നു മാത്രമല്ല അധർമ്മവുമാകുന്നു. ഒരു ബ്രാഹ്മണപുത്രനാകിയാൽ അവൻ ഇത്രയധികം തെറ്റുകൾ ചെയ്യരുതായിരുന്നു. ഇത്തരത്തിൽ തന്റെ കടമയിൽ തീർത്തും ഉപേക്ഷ കാണിച്ചതിനാൽ അവൻ ഭഗവാനാൽ തന്നെ ശിക്ഷിക്കപ്പെടാൻ പോവുകയാണ്. ഇപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്, മന്ത്രോച്ചാരണം
മന്ത്രോച്ചാരണം എന്നാൽ സൂക്ഷ്മം എന്ന ശാസ്ത്രവും ഭൗതികമാകുന്നു. എന്നാൽ അത്തരം ശാസ്ത്രത്തെ കുറിച്ച് ആധുനിക ശാസ്ത്രന്മാർക്കൊന്നും അറിയേണ്ടതായിട്ടുണ്ട്. ഇതുവരെ അവർക്ക് മനസ്സിലായിട്ടില്ല. സൂക്ഷ്മമായ ഭൗതിക ശാസ്ത്രം ആത്മീയമല്ല, എന്നാൽ അതിലും സൂക്ഷ്മമായ ആത്മീയ മാർഗവുമായിട്ട് ഇതിന് നേരിട്ട് ബന്ധമുണ്ട്. കാരണം നമ്മൾ പറഞ്ഞു മന്ത്രവിദ്യയിലാണിത് പ്രവർത്തിപ്പിക്കുന്നതെന്ന് പറഞ്ഞു. മന്ത്രോച്ചാരകൻ മന്ത്രം ഉപയോഗിച്ചുള്ള ആയുധത്തെ എപ്രകാരം ഉപയോഗിക്കണമെന്നും എപ്രകാരം പിൻവലിക്കണമെന്നും അറിഞ്ഞിരുന്നു. അപ്പൊ മന്ത്രത്തിലൂടെ ആ മന്ത്രം ഉച്ചരിക്കുന്ന വ്യക്തിക്ക് അറിയണം അതെങ്ങനെയാണ് ആ മന്ത്രത്തിലൂടെ അത് പ്രയോഗിക്കേണ്ടത്, അത് പിൻവലിക്കേണ്ടത് എങ്ങനെയാണെന്ന് അറിയണം. സമഗ്രമായ ജ്ഞാനം അതായിരുന്നു സമഗ്രമായിട്ടുള്ളൊരു ജ്ഞാനം. എന്നാൽ ഈ സൂക്ഷ്മമായ ശാസ്ത്രത്തെ പ്രയോഗിച്ച ദ്രോണപുത്രന് അത് എങ്ങനെയാണ് പിൻവലിക്കേണ്ടതെന്ന് അറിയാമായിരുന്നില്ല. ആ മൃത്യുവിനെ ഭയപ്പെട്ടതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് എന്ത് പ്രയോഗിച്ചത്? ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചത്. അപ്പൊ അതെന്താണ് പറഞ്ഞത്? ആകയാൽ ആ പ്രയോഗം ഒരിക്കലും അനുചിതമായെന്ന് മാത്രമല്ല അധർമ്മവുമാണ്. തന്നിഷ്ടത്തിന് പ്രവർത്തിച്ചതാണ് അതല്ലേ. അപ്പൊ അതുകൊണ്ട് അത് അനുചിതമാണ്, അധർമ്മമാണ്. ഒരു ബ്രാഹ്മണപുത്രനാകയാൽ അവൻ ഇത്രയധികം തെറ്റുകൾ ചെയ്യരുതായിരുന്നു. അപ്പൊ ദ്രോണപുത്രൻ ഒരു ബ്രാഹ്മണന്റെ പുത്രനാണ്. അപ്പൊ ബ്രാഹ്മണന്റെ പുത്രനായിട്ട് ആ ബ്രാഹ്മണന് വേണ്ട ആ ഗുണങ്ങൾ കാണിക്കാതെ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്തത് വളരെ വലിയൊരു തെറ്റാണെന്നാണ് പറഞ്ഞത്. ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു. ഇത്തരത്തിൽ തന്റെ കടമയിൽ നിന്നും തീർത്തും ഉപേക്ഷ കാണിച്ചതിനാൽ അവൻ ഭഗവാനാൽ ശിക്ഷിക്കപ്പെടാൻ പോവുകയാണ്. അപ്പൊ ഒരു ബ്രാഹ്മണന് വേണ്ട ഗുണങ്ങൾ അദ്ദേഹം കാണിച്ചില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ തന്റെ കടമയിൽ നിന്നും ഉപേക്ഷ കാണിച്ചത് കൊണ്ട് ഭഗവാനാൽ ശിക്ഷിക്കപ്പെടാൻ പോവുകയാണ് ആര്? ദ്രോണപുത്രനായിട്ടുള്ള അശ്വത്ഥമാവ്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. നാഹ്യസ്യാന്യതമം കിഞ്ചദസ്ത്രം പ്രത്യവകർശനം ജഹ്യസ്ത്ര തേജ ഉന്നതം അസ്ത്രജ്ഞോ ഹ്യസ്ത്ര തേജസ. തേജസ് ചൊല്ലിക്കോളൂ. കിഞ്ചിദസ്ത്രം പ്രത്യവകർശനം തേജസാ ഹ്യസ്യന്യതമം കിഞ്ചിദസ്ത്രം പ്രത്യവകർശനം തേജേ ഉന്നതമസ്ത്രജ്ഞോ ഹ്യസ്ത്ര തേജസാ. ഹരേ കൃഷ്ണ. ഇല്ല, ഹി നിശ്ചയമായും, അസ്യ ഇതിനെ സംബന്ധിച്ച്, അന്യതമം മറ്റുള്ള, കിഞ്ചിത് എന്തെങ്കിലും, അസ്ത്രം ആയുധം, പ്രതി വിരുദ്ധമായി, അവകർശനം പ്രതിപ്രവർത്തിക്കുന്ന, ജഹി അധീനതയിലാക്കുക, അസ്ത്ര തേജ ഈ അസ്ത്ര തേജസ്സിനെ, ഉന്നതം ശക്തിമത്തായ, അസ്ത്രജ്ഞ ആയോധന ശാസ്ത്രത്തിൽ വിദഗ്ധനായ, ഹി പരമാർത്ഥത്തിൽ, അസ്ത്ര തേജസ നിന്റെ അസ്ത്രപ്രഭാവത്താൽ. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം. അല്ലയോ അർജുന, ഈ അസ്ത്രത്തെ നിർവീര്യമാക്കാൻ മറ്റൊരു ബ്രഹ്മാസ്ത്രത്തിന് മാത്രമേ സാധ്യമാവുകയുള്ളൂ. അസ്ത്രശാസ്ത്രത്തിൽ നിപുണനായ നീ ഈ അസ്ത്രത്തിന്റെ തേജസ്സിനെ നിന്റെ സ്വന്തം അസ്ത്രത്തിന്റെ ശക്തിയാൽ ശമിപ്പിക്കൂ. അപ്പൊ ഭഗവാൻ അർജുനൻ അതിനുള്ള പോംവഴി പറഞ്ഞു കൊടുക്കാണ്. ഈ ബ്രഹ്മാസ്ത്രത്തെ നിർവീര്യമാക്കാനായിട്ട് മറ്റൊരു ബ്രഹ്മാസ്ത്രം കൊണ്ടേ സാധിക്കുള്ളൂ. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? അസ്ത്രത്തിലും ശസ്ത്രത്തിലും നിപുണനായിട്ടുള്ള നീ എന്ത് ചെയ്യണം? നിന്റെ അസ്ത്രത്തിന്റെ തേജസ് കൊണ്ട് നീ അതിനെ ശമിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അത് നീ ശമിപ്പിക്കാനായിട്ട് നോക്കാനായിട്ട് പറയണം. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. അണ്വായുധത്തിന്റെ പ്രഭാവത്തെ നിർവീര്യമാക്കാൻ പ്രത്യായുധമില്ല. എന്നാൽ സൂക്ഷ്മമായ ശാസ്ത്രത്താൽ ബ്രഹ്മാസ്ത്രത്തിന്റെ പ്രവർത്തനങ്ങളെ നിർവീര്യമാക്കാൻ സാധ്യമാണ്. അക്കാലത്ത് ആയോധന കലയിൽ നിപുണരായവർ ബ്രഹ്മാസ്ത്രത്തെ പ്രതിരോധിക്കാൻ കഴിവുള്ളവരായിരുന്നു. അസ്ത്രത്തെ നിർവീര്യമാക്കുന്ന വിദ്യ ദ്രോണപുത്രൻ അറിയില്ലായിരുന്നു. ആകയാൽ സ്വന്തം അസ്ത്രത്തിന്റെ ശക്തിയിലായ അതിനെ പ്രതിരോധിക്കാനായി അർജുനൻ നിർദ്ദേശിക്കപ്പെട്ടു. അപ്പോ ആ ബ്രഹ്മാസ്ത്രത്തിന്റെ ആ പ്രഭാവത്തെ നിർവീര്യമാക്കാനായിട്ട് വേറൊരു ആയുധം ഇല്ല. അപ്പൊ എന്താ ചെയ്യേണ്ടത്? ആ സൂക്ഷ്മമായ ശാസ്ത്രത്താൽ ആ ബ്രഹ്മാസ്ത്രത്തിന്റെ പ്രവർത്തനങ്ങളെ നിർവീര്യമാക്കാനായിട്ട് സാധ്യമാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ അർജുനനോട് പറയാണ്, എന്താ പറയണത്? നിന്റെ ആ ബ്രഹ്മാസ്ത്രം കൊണ്ട് അതിന്റെ നീ പ്രയോഗിക്കാനായിട്ട് നിന്റെ ബ്രഹ്മാസ്ത്രം അതുകൊണ്ട് നീ എന്ത് ചെയ്യാ? അതിനെ നിനക്ക് പ്രതിരോധിക്കാനായിട്ട് കഴിയും. അപ്പൊ നീ ബ്രഹ്മാസ്ത്രം
വിടാനായിട്ട് നിർദ്ദേശിക്കുകയാണ് ഇവിടെ. അതിന്റെ ശക്തി കുറയ്ക്കാനായിട്ട് വേറൊരു ബ്രഹ്മാസ്ത്രം കൊണ്ടേ സാധിക്കുള്ളൂ. അപ്പൊ അതിനെ പ്രതിരോധിക്കാനായിട്ട് നീ എന്ത് ചെയ്യാ? നീ ബ്രഹ്മാസ്ത്രം വിടാനായിട്ട് അർജുനനോട് ഭഗവാൻ നിർദ്ദേശിക്കുകയാണ്. ശ്ലോകം 29. സൂത ഉവാച ശ്രുത്വാ ഭാഗവതാ പ്രോക്തം ഫാൽഗുണ പരവീരഃ സ്പൃഷ്ടാപസ്തം പരിക്രമ്യ ബ്രഹ്മാസ്ത്രം സന്തതേ. സൂത ഉവാച ശ്രുത്വാ ഭഗവതാ പ്രോക്തം ഫാൽഗുന പരവീരഃ സ്പൃഷ്ടാപസ്തം പരിക്രമ്യ ബ്രഹ്മാസ്ത്രം സന്തതേ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ഉവാച പ്രോക്തം ഫാൽഗുന പരവീരഃ ഭഗവാൻ ഫാൽഗുന പരവീരഃ ദ്വാപസ്തം പരിക്രമ്യ ബ്രഹ്മാസ്ത്രം സന്തതേ. ഹരേ കൃഷ്ണ. പരിക്രമ്യ ബ്രഹ്മാസ്ത്രം സന്തതേ. ഹരേ കൃഷ്ണ. സൂത ഗോസ്വാമി ഉവാച അരുളി ചെയ്തു. ശ്രുത്വ ശ്രവിച്ച ശേഷം ഭഗവത പരമദിവ്യോത്തമ പുരുഷനാൽ പ്രോക്തം പറയപ്പെട്ടത് ഫാൽഗുനൻ അർജുനന്റെ അപരനാമം. പരവീരാഹ പ്രതിയോഗിയെ വധിക്കുന്നവൻ. സ്പർശിച്ച ശേഷം ആപഹ ജലം തം അദ്ദേഹത്തെ പരിക്രമ്യ പ്രദക്ഷിണം ചെയ്യുക. ബ്രാഹ്മം പരമപുരുഷ ഭഗവാൻ ബ്രഹ്മാസ്ത്രം പരമമായ അസ്ത്രം സന്തതേ മേൽ പ്രയോഗിച്ചു. ശ്രീ സൂത ഗോസ്വാമി അരുളി ചെയ്തു. പരമദിവ്യോത്തമ പുരുഷനിൽ നിന്നും ഇപ്രകാരം ശ്രവിച്ച അർജുനൻ ശ്രീകൃഷ്ണൻ ഭഗവാനെ പ്രദക്ഷിണം ചെയ്ത ശേഷം ശുദ്ധീകരണാർത്ഥം ജലത്തെ സ്പർശിച്ച് നേരത്തെയുള്ള ബ്രഹ്മാസ്ത്രത്തെ പ്രതിരോധിക്കാനായി തന്റെ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. അപ്പൊ സൂത ഗോസ്വാമി പറയാണ്, ഭഗവാൻ അർജുനന് കൊടുത്ത നിർദ്ദേശപ്രകാരം അർജുനൻ എന്താ ചെയ്തത്? ഭഗവാനെ പ്രദക്ഷിണം ചെയ്ത ശേഷം ശുദ്ധീകരണമൊക്കെ ചെയ്തതിന് ശേഷം ജലത്തെ സ്പർശിച്ച് ശുദ്ധീകരണം ചെയ്തതിന് ശേഷം ആ ബ്രഹ്മാസ്ത്രത്തെ പ്രതിരോധിക്കാനായിട്ട് തന്റെ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു. അപ്പൊ അർജുനൻ ഇവിടെ ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് അർജുനൻ പ്രവർത്തിക്കുന്നത്. അർജുനൻ ആ കോപത്തില് നേരെ ചെയ്യല്ല ചെയ്യണത്, ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാനായിട്ട് ഭഗവാൻ പറഞ്ഞതനുസരിച്ചാണ് അർജുനൻ ചെയ്യുന്നത്. അപ്പൊ ഭഗവാനെ പ്രദക്ഷിണം ചെയ്ത ശേഷം അർജുനൻ തന്റെ ആ ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചു എന്ന് പറയാണ്. ഹരേ കൃഷ്ണ. ശ്ലോകം 30. സംഹത്യാനിന്യ ഉഭയോ തേജസീശര സംവൃതേ ആവൃത്യ രോദസീഖം ച വവൃഥാദീർഘവന്നിവത്. സംഹത്യാനന്യമുഭയോ തേജസീശര സംവൃതേ ആവൃത്യ രോദസീഖം ച വവൃഥാദീർഘവന്നിവത്. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. അന്യോന്യമുഭയോ തേജസി അന്യോന്യമുഭയോ തേജസി സമൃദ്ധി. ഹരേ കൃഷ്ണ. സത്യ സംയോജിക്കയാൽ അന്യോന്യം ഉഭയോ രണ്ടിന്റെയും തേജസ്സുകൾ ശരങ്ങൾ സംവൃത്തെ ആവരണം ചെയ്യുന്നു. ആവൃത്യ ആച്ഛാദനം ചെയ്ത് രോദസി സമ്പൂർണ്ണ നഭോമണ്ഡലവും ഖം ച ബാഹ്യാന്തരീക്ഷവും വവൃഥാതെ വർദ്ധിച്ചുകൊണ്ടേ ഇരിക്കുന്നു. അർക്ക സൂര്യഗോളം വന്യവർ അഗ്നിയെ പോലെ വിവർത്തനം. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദ് കി ജയ്. ഇരു ബ്രഹ്മാസ്ത്ര രശ്മികളും യോജിച്ചപ്പോൾ സൂര്യഗോളത്തിനു സമാനമായ ഒരു ബൃഹത് അഗ്നിവലയം സമ്പൂർണ്ണ ബഹിരാകാശത്തെയും ഗ്രഹങ്ങളുടെ സമ്പൂർണ്ണ നഭോമണ്ഡലത്തെയും ആവരണം ചെയ്തു. എന്താ പറഞ്ഞ, രണ്ട് ബ്രഹ്മാസ്ത്രത്തിന്റെ ആ രശ്മികളും തമ്മിൽ സംയോജിച്ചപ്പോ സൂര്യഗോളത്തിന് സമാനമായിട്ടുള്ള ഒരു ബൃഹത് അഗ്നിവലയം സമ്പൂർണ്ണ ബഹിരാകാശത്തെയും ഗ്രഹങ്ങളുടെ സമ്പൂർണ്ണ നഭോമണ്ഡലത്തെയും ആവരണം ചെയ്തു എന്ന് പറഞ്ഞു. അപ്പൊ അത്രയും തേജസ് ആയിരുന്നു എന്ത് ആ രണ്ടിന്റെയും എന്താ പറയാ ചൂട് എന്ന് പറയാ അഗ്നി. ആ രണ്ട് ബ്രഹ്മാസ്ത്രം കൂടി യോജിപ്പിച്ചപ്പോ അത് ഭയങ്കരമായിട്ട് കൂടാണ് ചെയ്യുന്നത്. ഭാവാർത്ഥം. വിശ്വസംഹാര വേളയിൽ സൂര്യഗോളത്തിൽ പ്രത്യക്ഷമാകുന്ന അഗ്നിക്ക് സമാനമായിരുന്നു ബ്രഹ്മാസ്ത്ര ഉജ്ജ്വലനത്താൽ സൃഷ്ടിക്കപ്പെട്ട താപം.
അപ്പൊ വിശ്വത്തിന്റെ സംഹാര സമയത്ത് നമുക്കറിയാം സൂര്യന്റെ ഗോളത്തിൽ നിന്ന് വരുന്ന ആ അഗ്നിക്ക് തുല്യമായിട്ടാണ് എന്ത് പറയുന്നത്, ആ ബ്രഹ്മാസ്ത്രത്തിന്റെ ഉജ്ജ്വലനത്താൽ സൃഷ്ടിക്കപ്പെട്ട ആ ചൂട് പറയുന്നത്. അണ്വായുധ താപപ്രസരണം ബ്രഹ്മാസ്ത്രത്താൽ സൃഷ്ടിക്കപ്പെടുന്ന താപവുമായി താരതമ്യം ചെയ്യുമ്പോൾ അത്യന്തം നിസ്സാരമാണ്. ഇപ്പൊ സാധാരണ നമ്മൾ പറയുന്ന ഭൗതികമായിട്ടുള്ള ആ അണ്വായുധത്തിനും ഭയങ്കര ചൂടാന്ന് പറയുന്നത്. പക്ഷെ അണ്വായുധത്തിന്റെ ചൂട് ഈ ബ്രഹ്മാസ്ത്രവുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ അത് വളരെ നിസ്സാരമാണെന്ന് പറയുന്നത്. അണ്വായുധ വിസ്ഫോടനത്തിനെ ഏറിയാൽ ഓരോ ഗോളത്തെ മാത്രമേ ശിഥിലീകരിക്കാൻ സാധ്യമാകുകയുള്ളൂ. എന്നാൽ ബ്രഹ്മാസ്ത്രത്താൽ സൃഷ്ടിക്കപ്പെടുന്ന താപത്തിനെ സമസ്ത വിശ്വപ്രപഞ്ച സ്ഥിതിയെയും സമൂലം നശിപ്പിക്കാൻ കളയാൻ സാധ്യമാണ്. ആകയാൽ സംഹാരവേളയിലെ താപവുമായിട്ടാണ് ഇതിനെ സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ബ്രഹ്മാസ്ത്രം കൊണ്ട് സമസ്ത വിശ്വപ്രപഞ്ചത്തിനെ നശിപ്പിക്കാനായിട്ട് സാധിക്കും. അത്രയും ശക്തിയുള്ളതാണ് എന്ത്, ബ്രഹ്മാസ്ത്രത്തിന്റെ താപം എന്ന് പറയുന്നത്. അപ്പൊ അണ്വായുധമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അണ്വായുധം എങ്ങനെയാണ് ഒരു ഗോളത്തെ മാത്രമേ ശിഥിലീകരിക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ ബ്രഹ്മാസ്ത്രത്തിന്റെ താപം എന്ന് പറയുന്നത് വിശ്വപ്രപഞ്ചത്തിന്റെ സ്ഥിതിയെയും നശിപ്പിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് അതിനെ സംഹാരവേളയിലുള്ള താപമായിട്ട് സദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്. ശ്ലോകം 31. ദൃഷ്ടാസ്ത്രതേജസ്തു തായോ ത്രിലോകാൻ പ്രദഹൻ മഹത് ദഹ്യമാന പ്രജാ സർവാ സാവർത്തകാം മമം സദാ. ദൃഷ്ടാസ്ത്രതേജസ്തു തായോ ത്രിലോകാൻ പ്രദഹൻ മഹത് ദഹ്യമാന പ്രജാ സർവാ സാവർത്തകം മമം സുതാ. ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. ദൃഷ്ട അപ്രകാരം ദർശിക്കിയാൽ, അസ്ത്രം തേജഹ താപം, തു എന്നാൽ തയോ രണ്ടിന്റെയും, ത്രീൻ മൂന്ന്, ലോകാൻ ലോകങ്ങൾ, പ്രദഹ ജ്വലിക്കുന്ന, മഹത് തീവ്രമായ, ദഹ്യമാനഹ ദഹിക്കുന്ന, പ്രജാഹ പ്രജകൾ, സർവഹ സർവത്ര, സാംവർത്തകം വിശ്വപ്രപഞ്ചം ഉന്മൂലനം ചെയ്യപ്പെടുമ്പോൾ സൃഷ്ടിക്കപ്പെടുന്ന സർവസംഹാരകനായ വഗ്നിയുടെ നാമധേയം. അമംസത ചിന്തിക്കാൻ ആരംഭിച്ചു. വിവർത്തനം ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ത്രിലോകങ്ങളിലെ സർവമാന ജനങ്ങൾക്കും അസ്ത്രങ്ങളുടെ സംയോജിത താപത്താൽ ദുസ്സഹമായ ചൂട് അനുഭവപ്പെട്ടു. സംഹാരവേളയിൽ ഉണ്ടാകുന്ന സംവർത്തക അഗ്നിയെ ഏവരും അനുസ്മരിച്ചു. അപ്പോ ത്രിലോകങ്ങളിലെ സർവമാന ജനങ്ങൾക്കും ഈ രണ്ട് അസ്ത്രങ്ങളുടെ സംയോജനം കൊണ്ട് ഉണ്ടായ ചൂട് അത് വളരെ ദുസ്സഹമായിട്ട് എല്ലാവർക്കും അനുഭവപ്പെടാനായിട്ട് തുടങ്ങി. സംഹാരവേളയിൽ ഉണ്ടാകുന്ന സംവർത്തക അഗ്നിയാണ് അതിന് ആ സമയത്ത് ഓർമ്മിച്ചത്. അപ്പൊ സംവർത്തക എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു, ആ സംവർത്തകം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിശ്വപ്രപഞ്ചം ഉന്മൂലനം ചെയ്യപ്പെടുമ്പോൾ സൃഷ്ടിക്കപ്പെടുന്ന സംഹാരകനായിട്ടുള്ള വന്യയുടെ നാമധേയാണെന്ന്. അപ്പൊ സംവർത്തകം എന്ന് പറഞ്ഞാല് ഭയങ്കര ശക്തിയായിട്ടുള്ള മീനിങ്ങിലായിരിക്കും വരുന്നത്. കാരണം വെച്ചാൽ നമുക്ക് ഓർമ്മയുണ്ടാവും, ശ്രദ്ധിച്ചിട്ടുണ്ടോന്നറിയില്ല, നമ്മള് ഗോവർദ്ധന പർവ്വതത്തില് ഗോവർദ്ധന ലീല നടക്കുമ്പോ അവിടെയും പറയണത് തന്നെ സംവർത്തകം എന്ന് പറഞ്ഞിട്ടുള്ള മഴയാണ് പെയ്യുന്നത്. സംവർത്തക മഴയായിട്ടാണ് പറയുന്നത്. അപ്പൊ അത് അത്ര ശക്തമായാന്ന് ഉള്ള മീനിങ്ങിലാണ് അവിടെ വരുന്നുണ്ടാവുക. ഇവിടെ അഗ്നിയും എങ്ങനെയാണ് പറഞ്ഞത്, സംവർത്തകാഗ്നി ആയിട്ടാണ് പറയുന്നത്. അപ്പൊ സംവർത്തകാഗ്നിയെ എല്ലാവരും സ്മരിച്ചു. ഇത്രയും തേജസ് ആയിട്ടുള്ളതെന്ന് പറയും, ശക്തിയായിട്ടുള്ളത്. ഭാവാർത്ഥം. പ്രപഞ്ചത്തിലെ ഉന്നത ഗ്രഹങ്ങൾ, മധ്യമ ഗ്രഹങ്ങൾ, നിമ്ന ഗ്രഹങ്ങൾ എന്നിങ്ങനെയാണ് ത്രിലോകങ്ങൾ. അപ്പൊ 3 ലോകങ്ങൾ എന്ന് പറയുമ്പോ ഉന്നതമായിട്ടുള്ളതും മധ്യത്തിലുള്ളതും താഴ്ന്നുള്ളതും നിമ്ന ഗ്രഹങ്ങൾ, അങ്ങനെ 3 തരത്തിൽ എല്ലാം കൂട്ടുമ്പോഴാണ് ത്രിലോകങ്ങൾ. ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചത് ഈ ഭൂമിയിലാണെങ്കിലും ഇരു അസ്ത്രങ്ങളും സമ്മേളിച്ചപ്പോഴുണ്ടായ താപം പ്രപഞ്ചത്തെ മുഴുവൻ ആവരണം ചെയ്തു. ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചത് എവിടെയാണ്? ഭൂലോകത്തിലാണ്. പക്ഷെ അതിൽ നിന്നുണ്ടായിരുന്ന ആ താപം
പ്രപഞ്ചത്തെ മുഴുവൻ ആവരണം ചെയ്തു. എല്ലാ വിഭിന്ന ഗ്രഹങ്ങളിലുമുള്ള സർവമാന ജനങ്ങൾക്കും ക്രമാതീതമായ ചൂട് അനുഭവപ്പെട്ടു തുടങ്ങി. അവർ അതിനെ സംവർത്തകാഗ്നിയോട് താരതമ്യം ചെയ്തു. ആകയാൽ അല്പജ്ഞാനികളായ ലൗകികരായ ജനങ്ങൾ വിചാരിക്കുന്നത് പോലെ ജീവാത്മാക്കളില്ലാത്ത യാതൊരു ഗ്രഹവുമില്ല. അപ്പോ ഈ ഭൂമിയിലാണ് ബ്രഹ്മാസ്ത്രം പ്രയോഗിച്ചതെങ്കിലും ആ അസ്ത്രത്തിന്റെ സമ്മേളിച്ചപ്പോണ്ടായ ഒരു ചൂട്, ആ താപം ഈ പ്രപഞ്ചം മുഴുവൻ അതിനെ ആവരണം ചെയ്തു എന്നാ പറയുന്നത്. അപ്പൊ എല്ലാവർക്കും എന്ത് സാധിച്ചു, എന്ത് അനുഭവപ്പെട്ടു? ആ എല്ലാ ജനങ്ങൾക്കും ക്രമാതീതമായിട്ടുള്ള ഒരു ചൂട് അനുഭവപ്പെട്ടു. അതിനവര് ആ സംവർത്തക അഗ്നിയോട്, സംവർത്തക അഗ്നി ഇവിടെ പറഞ്ഞിരിക്കുന്നതാണ്, നമ്മള് ആ സംഹാര വേളയിൽ ഉണ്ടാകുന്ന അശക്തമായിട്ടുള്ള അഗ്നി, ആ സംവർത്തക അഗ്നിയോട് താരതമ്യം ചെയ്യാണ്. അല്പജ്ഞാനികളായ ലൗകികരായ ജനങ്ങൾ വിചാരിക്കുന്നത് പോലെ ജീവാത്മാക്കൾ ഇല്ലാത്ത യാതൊരു ഗ്രഹവുമില്ല. എല്ലാവിടും എന്തുണ്ട്? ജീവാത്മാക്കളുണ്ട്. അപ്പോ ഇത് ബ്രഹ്മാസ്ത്രം വിട്ടപ്പോ അത് രണ്ടും തമ്മിൽ സമ്മേളിച്ചപ്പോ ഭൂലോകത്തിലാണ് അത് വിട്ടതെങ്കിലും എന്താണ്, ഈ പ്രപഞ്ചം മുഴുവനും അതിന്റെ ചൂട് അനുഭവപ്പെട്ടു എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, പഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധൂഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. अनंत कोटि वैष्णव वृंद की जय, श्रील प्रभुपाद की जय, श्रील गुरुदेव की जय, निताय गौर परमानंदे, हरि हरि बोल। हरे कृष्ण हरे कृष्ण माता जी। हरे कृष्ण माता जी। हरे कृष्णा माता जी। हरे कृष्णा മാതാജി. हरे कृष्ण माता जी। प्रणाम माता जी। हरे कृष्ण माता जी। ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. 31 ശ്ലോകം വരെയാണ് നമ്മൾ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത് അല്ലെ, ഗ്രൂപ്പിൽ ആ PDF ഇട്ടിട്ടുണ്ടായിരുന്നത്. അതെ അതെ. അപ്പൊ ഇട്ടിട്ടുണ്ടല്ലോ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് എന്താണ് പറയാ, ഇപ്പൊ ബ്രഹ്മാസ്ത്രം വിട്ടു, അങ്ങനെ അശ്വത്ഥമാവിന്റെ ഭഗവാൻ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുക അല്ലെ അശ്വത്ഥമാവിന്റെ അടുത്തേക്ക്. ഹരേ കൃഷ്ണ. നല്ലൊരു അധ്യായാണുള്ളത്. അതെ. ഹരേ കൃഷ്ണ. നല്ല ഇനി നമുക്ക് കുറെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കുറെ നല്ല നല്ല അധ്യായങ്ങൾ, കുന്തി ദേവിയുടെ പ്രാർത്ഥന, അങ്ങനെ ഓരോ അധ്യായങ്ങള് നമുക്ക് ഇഷ്ടമുള്ള. 1ാമത്തെ സ്കന്ധം ശരിക്കും നല്ല സ്കന്ധം വെച്ചാൽ കുറെ എല്ലാത്തിനെ കുറിച്ചും കുറെ കാര്യങ്ങൾ തൊട്ട് പോണ കാരണം കൊണ്ട് ജനറൽ ആയിട്ട് കുറെ കാര്യങ്ങൾ വരുന്നുണ്ടല്ലോ അതില്. നമുക്ക് ഇഷ്ടമാണ്. നമ്മള് കേട്ടിട്ടുള്ളത് പോലെ അല്ലേ. അതെ കുറെ കാര്യങ്ങള്. പിന്നെ നമുക്ക് അറിയേണ്ടതായിട്ടുള്ള നമുക്ക് കുറെ തത്വങ്ങളൊന്നും ഇല്ലല്ലോ, ഇത് കേൾക്കുമ്പോ വായിക്കുമ്പോ തന്നെ മനസ്സിലാക്കുന്നതല്ലേ. അപ്പൊ നമുക്ക് താല്പര്യം